നമ്മൾ ഇന്നിവിടെ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മോഡൽ ഉണ്ടാക്കാൻ പോകും. സാധാ അഗ്നിപർവ്വതമല്ല, കറക്റ്റ് ഒറിജിനൽ അഗ്നിപർവ്വതത്തിൻ്റെ ഏകദേശം അതേപോലെയുള്ളൊരു മോഡൽ. ആദ്യം കളിമണ്ണ് ഉപയോഗിച്ച് അഗ്നിപർവ്വതത്തിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വയ്ക്കുക. ഞാൻ ഇടയ്ക്ക് വെച്ച് പത്രത്തിൽ വായിച്ചിരുന്നു, അതായത് ചില സ്കൂൾ എക്സിബിഷനിൽ അഗ്നിപർവ്വതത്തിൻ്റെ മോഡൽ ഉണ്ടാക്കി അത് പൊട്ടിത്തെറിച്ച് ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയ ഒരു വാർത്ത വായിച്ചു. കെമിക്കലുകളെ പറ്റിയും മറ്റ് അതിനുപയോഗിക്കുന്ന സാധനങ്ങളെ പറ്റിയും അറിവില്ലാത്തതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം. ഈ സംഭവത്തിന് കാരണം പടക്കത്തിന് ഉപയോഗിക്കുന്ന മരുന്ന് എടുത്തു വെച്ച് അതിൻ്റെ അകത്ത് കുത്തി നിറച്ചാണ് കത്തിച്ചത്. അതുകൊണ്ട് ഇത്തരം മണ്ടത്തരങ്ങളൊന്നും ദയവ് ചെയ്ത് കാണിക്കാതിരിക്കുക. നല്ല രീതിയിൽ കെമിക്കലുകളെ പറ്റി അറിഞ്ഞതിന് ശേഷം മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനിയും ഒരുപാട് വീഡിയോകൾ നിങ്ങളുടെ രസതന്ത്രത്തെ പറ്റിയും അതിൻ്റെ രാസവസ്തുക്കളുടെ ഉപയോഗങ്ങളെ പറ്റിയും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാം പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇവിടെ അഗ്നിപർവ്വതത്തിൻ്റെ ഏകദേശം ചെറിയൊരു രൂപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പായലും മറ്റ് ചെറിയ ചെടികളും ഒക്കെ വെച്ചുപിടിപ്പിക്കുന്നത്. അപ്പോൾ നോക്കാം അവസാനം എങ്ങനെ ഇരിക്കുന്നു. പുറയിലെ മരങ്ങളുടെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അഗ്നിപർവ്വതം പോലെ തന്നെയാണ് നമ്മുടെ ഉണ്ടാക്കിയ സാധനം ഇരിക്കുന്നത്. പഴയതും പുതിയതുമായിട്ടുള്ള പല സിനിമകളിലും ഇതുപോലെ ചെറിയ ചെറിയ മോഡലാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്ന വലിയ കെട്ടിടങ്ങളും വലിയ നഗരങ്ങളും അങ്ങനെ പലതും. പിന്നെ അഗ്നിപർവ്വതം ആകുമ്പോൾ തീയും പുകയൊക്കെ വരണമല്ലോ. അപകടകരമല്ലാത്ത രീതിയിൽ ഈ തീയും പുകയും വരാൻ വേണ്ടിയിട്ടുള്ള ഒരു കെമിക്കൽ രാസവസ്തു മിക്സറാണ് പൊട്ടാസ്യം നൈട്രേറ്റും പഞ്ചാരയും തമ്മിൽ മിക്സ് ചെയ്യുന്നത്. അതായത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്, പൊട്ടിത്തെറിക്കില്ല. ലാവ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടാസ്യം പെർമാംഗനേറ്റിൽ ഗ്ലിസറിനും പഞ്ചാരയും കൂടെ മിക്സ് ചെയ്ത മിക്സർ ഒഴിക്കുമ്പോൾ അത് താനെ കത്തുകയും ലാവ പോലെ പൊങ്ങുകയും ചെയ്യും. ശ്രദ്ധിക്കേണ്ട കാര്യം, പൊട്ടാസ്യം പെർമാംഗനേറ്റ് പൊടി തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ എഫക്റ്റ് കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് എല്ലാം മിക്സ് ചെയ്തൊന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ. ആദ്യം പൊട്ടാസ്യം നൈട്രേറ്റ് പഞ്ചാര മിക്സർ അടിയിൽ നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നിറച്ചു. പിന്നെ പഞ്ചാരപ്പൊടിയിലേക്ക് ഗ്ലിസറിനൊഴിച്ച് അത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒഴിക്കുമ്പോൾ താനെ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രസതന്ത്രപരമായ അല്ലാതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്താൽ തന്നെ എത്താൻ കഴിയും. ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.